السلام عليكم ورحمة الله. നമ്മളെ പിന്നെ ജനാബ് ഹുസൈൻ സലഫിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചെയ്യാനുള്ളത്, മുപ്പരോട് പല പ്രാവശ്യം ഞാൻ ഈ പിന്നെ എതിർപക്ഷത്തേക്ക് പോകാനുള്ള കാരണം പറഞ്ഞത്, ഒന്ന് ഞാൻ ഐക്യവാഹ്വാനം ചെയ്തപ്പം അത് നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് സ്റ്റേജ് തരൂല എന്ന് കേന്ദ്രമിൻ്റെ നേതാക്കന്മാർ പറഞ്ഞത്. പിന്നെ എനിക്ക് ദേവത്ത് ചെയ്യാൻ വേറെ വഴിയില്ല എന്നും അതേപോലെ മറ്റുള്ളവരെ അവരുടെ വാദം എനിക്കില്ല എന്നുമാണ് പല പ്രാവശ്യമായിട്ട് മൂപ്പരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം. സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ ഐക്യാഹ്വാനം എല്ലാവരും കേട്ടതാ. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഐക്യം എന്ന് വേറൊരാൾ എന്ത് ചെയ്യണ്ട, പറഞ്ഞിരേണ്ടതില്ല. മുജാഹിദുകൾ ഒരു വിഷയത്തിൽ ഐക്യം എപ്പോഴാണ് ഉണ്ടാവുക? മുജാഹിദുകൾക്ക് ആദർശത്തിലാണ് ഐക്യം ഉണ്ടാകുക. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹിന്റെ ഹബിലാണ് എന്ത് ചെയ്യേണ്ടത്, മുറുകെ പിടിക്കേണ്ടത്. തൗഹീദ് എന്ന് വിശദീകരിച്ചാലും ഖുർആൻ ഹദീസ് എന്ന് വിശദീകരിച്ചാലും ഒക്കെ അതിലാണ് ഐക്യപ്പെടേണ്ടത്. ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, ഖുർആനിലേക്കും ഹദീസിലേക്കുമാണ് മടക്കേണ്ടത്. അദ്ദേഹം സമ്മേളനത്തിൽ നടത്തിയത് എന്ത് ഐക്യാഹ്വാനമാണ് വളരെ കൃത്യമായി ഒന്ന് മനസ്സിലാക്കി. ഞാൻ അദ്ദേഹത്തോട് ഇതാ ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ബഹുമാനനായ സമദുക്ക കൂടെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചു. ഈ സമ്മേളനത്തിൻ്റെ ആ പ്രബന്ധ സെഷൻ കഴിഞ്ഞ ഉടനെ എന്ത് സർ, അങ്ങനെ ഒരു സംസാരം നിങ്ങൾ നടത്തിയത്, ഒന്ന് നിങ്ങൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ദുർബലമായ ഹദീസിനെ സംബന്ധിച്ചാണ്. ഈ ഹദീസ് സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോയാൽ അത് സഹിയാവോ? നാട്ടിന്ന് സൗദി അറേബ്യയിലേക്ക് എത്തിയത് സഹിയാകുമോ? ഐക്യമുണ്ടാവേണ്ടത് എങ്ങനെയാണ്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതാ, എങ്ങനെയാണ് നമുക്ക് ഐക്യമുണ്ടാവുക? അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ ഐക്യമുണ്ടാവണമെന്നെങ്കിൽ ഖുറാനിലേക്കും ഹദീസിലേക്കും മടങ്ങണം എന്നല്ലേ സർ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്? കടവത്തൂർ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ദീനിൻ്റെ ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ച വ്യക്തിയാണ് ഞാൻ. അന്നൊക്കെ ഓരോ വയലിലും സൂറത്തു നിസായിലെ ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ എന്ന ആയത്ത് അദ്ദേഹം ഓതുമായിരുന്നു. അപ്പൊ ഐക്യം ഉണ്ടാവണമെങ്കിൽ ഏതിലേക്ക് മടങ്ങണം? ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങണം. ഈ വിഷയത്തിൽ ജമീഅത്തുൽ ഉലമ എടുത്ത തീരുമാനം ഏതിലേക്ക് മടങ്ങിയിട്ടാ? ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങിയിട്ടാ. ആ തീരുമാനത്തിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ? ഉണ്ടെങ്കിൽ ഹുസൈൻ സലഫി അദ്ദേഹം പറയേണ്ടിയിരുന്നത് അതായിരുന്നു, അതല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഐക്യാഹ്വാനം എന്ന് പറഞ്ഞതുകൊണ്ട് അതെന്താവൂല? ഐക്യാഹ്വാനാവൂല. ഐക്യാഹ്വാനല്ല, അദ്ദേഹം തന്നെ സമ്മതിച്ചു. ഞാൻ അവിടെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ അവിടെ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ ഇങ്ങനെ പിന്നെ ഐക്യാഹ്വാനാണെങ്കിൽ അതെങ്ങനെ തെറ്റാവുക? ഐക്യമാഹ്വാനമായിരുന്നുവെങ്കിൽ അതൊരിക്കലും തെറ്റാവാൻ പാടില്ലല്ലോ. പിന്നീട് അദ്ദേഹം പറഞ്ഞതും സത്യത്തോട് യോജിക്കുന്നതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയൂല. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞത് എന്താ, അതിനുശേഷം എനിക്ക് പ്രസംഗിക്കാൻ വേദി തരൂല. ആരാ അദ്ദേഹത്തോട് വേദി തരൂല എന്ന് പറഞ്ഞത്? കെ എൻ എമ്മിൻ്റെയോ കെ ജെ യുവിൻ്റെയോ ഏത് പണ്ഡിതനാ താങ്കൾക്ക് ഇനി മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രസംഗിക്കാൻ വേദി തരൂല എന്ന് പറഞ്ഞത്? പക്ഷേ അതിന് പോലും കാത്തു നിൽക്കാതെ അദ്ദേഹം നേരെ ഉടുക്കാൻ പോയത് ചാവക്കാട്ടിക്ക് അല്ലേ, ചാവക്കാട് പോയി. എന്നിട്ട് ഈ ഐക്യാഹ്വാനം എന്ന പേരിൽ ഇതിനേക്കാരും വിഷം ചീറ്റുന്ന ഒന്നാ. ഐക്യാഹ്വാനാണെങ്കിൽ എങ്ങനെ അദ്ദേഹം ചാവക്കാട് പോയി പ്രസംഗിക്ക? ഐക്യം രണ്ടു കൂട്ടർ തമ്മിൽ ഐക്യം ഉണ്ടാക്കണമെങ്കിൽ ഒരാള് ഒരു ഏകപക്ഷീയനായി നിൽക്കണ്ടേ? ആ ഏകപക്ഷീയനായിട്ടാണ് അദ്ദേഹം നിന്നത് അല്ല. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ ആളുകളെ മുമ്പിൽ ഒഴിഞ്ഞു മാറാൻ യാതൊരു മാർഗവും ഇല്ല എന്നതുകൊണ്ട്. എന്നാൽ ഇപ്പൊ പറയട്ടെ, ഈ സാക്ഷിത ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട സംഘടന നേതാക്കളുണ്ട്, ആ നേതാക്കളെ സാക്ഷി നിർത്തി എന്ന് പറയണ്ടേ? അദ്ദേഹത്തിന് അവർക്കിടയിലുള്ള ആദർശപരമായ പ്രമാണത്തിന് വിരുദ്ധമായ കാര്യം തുറന്നു പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? വേദി എവിടെ കിട്ടുകയാണെങ്കിലും പറയാനുള്ള കാര്യം ഒരിക്കൽ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഒരിക്കലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കോഴിക്കോട് ഇപ്പോ പിന്നെ സമ്മേളനം നടത്താൻ പോവാണല്ലോ 7-ാം തീയതി. ഈ 7-ാം തീയതിയിലെ സമ്മേളനത്തിൽ ജിന്നിനോടുള്ള സഹായ ചോദ്യം അത് ശിർക്കാണ്, സക്കരിയുടെ വാദം പ്രമാണത്തിനെതിരാണ്, ജബ്ബാർ മൗലയുടെ വാദം പ്രമാണത്തിനെതിരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? സാധിക്കൂല. അത് സാധിക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം.
പക്ഷേ അദ്ദേഹത്തിന് അതിന് കഴിയുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ മുൻകാലത്തുള്ള ഓരോ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തും, ഒരു സംശയമല്ല. അദ്ദേഹം പറഞ്ഞ ഓരോ പ്രസംഗങ്ങളും അദ്ദേഹം ഒന്ന് കേൾക്കാൻ മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളായിരിക്കും അദ്ദേഹത്തിനുണ്ടാവുക. അപ്പോൾ ഇതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. നമുക്ക് അദ്ദേഹം മറുപടി എന്ത് പറഞ്ഞാലും കാര്യങ്ങൾ എങ്ങനെയാണ് നടന്നു പോകുന്നത് എന്ന് നിഷ്പക്ഷമായി വിലയിരുത്താൻ നമുക്ക് സാധിക്കും. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് പിരിഞ്ഞുപോയ ഏതൊരാളോടും ഏത് കാലഘട്ടത്തിലും പ്രസ്ഥാനത്തിന് മുന്നോട്ട് വെക്കുന്ന ആശയം, ഈ അടുത്ത കാലത്ത് പോലും ടി പി അബ്ദുള്ളക്കോയ മദനി മടവൂരികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ജമിയത്തുൽ ഉലമയ്ക്കും കെ എൻ എമ്മിനും ഒരൊറ്റ തീരുമാനമാണ് ഈ വിഷയത്തിൽ, അഥവാ മടവൂരികളുമായിട്ടുള്ള വിഷയത്തിൽ ജമിയത്തുൽ ഉലമ എടുത്തൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം അംഗീകരിച്ചാൽ എന്ത് നടക്കും? യോജിപ്പ് നടക്കും, ഐക്യം നടക്കും. അതുതന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ജിന്നിന്റെ വിഷയത്തിൽ ജമിയത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനം അംഗീകരിക്കാൻ ആര് മുന്നോട്ട് വന്നാലും അവർക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാം, അവർക്ക് സ്വാഗതമാണ്, അവിടെ ഒന്നും ഐക്യത്തിന് തടസ്സം ഉണ്ടാവില്ല. പക്ഷേ ശിർക്കും തൗഹീദും കൂട്ടിയിട്ടുള്ള ഒരു ഐക്യമാണ് എങ്കിൽ പിന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യം ഇല്ല, ഞാനുങ്ങളൊന്നും ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. ശിർക്കും ബിദഅത്തും ഒരുമിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തോടൊപ്പം കൂട്ടിക്കലരുന്ന ഒന്നാണെങ്കിൽ പിന്നെ കേരള നിദ്വത്തുൽ മുജാഹിദീനോ കേരള ജമിയത്തുൽ ഉലമയോ കേരളത്തിൽ ഉണ്ടാവേണ്ട ആവശ്യം ഇല്ല. അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കിയുള്ളത്. അപ്പോൾ ഐക്യം എന്ന് പ്രസംഗിച്ചതുകൊണ്ട് എന്താവൂല, ഐക്യമാവൂല. മുസ്ലിം ഇസ്ലാമിൽ ഐക്യമുണ്ടാവുന്നത് ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങുമ്പോഴാണ്. അത് ആര് മടങ്ങിയാലും ഐക്യം വരും.